वेलकम बैक टू माय चैनल एसएम वीडियो पुदिर वीडियो एल्लार्कुम स्वागतम कैन एपिसोड नम्मल टोमी वाइस सिटी शोरूम गाना तोडंगी नम्मल ओरु पोस्टर गाना कंडिट्टुंड अंगे नम्मल नेरे वाइस सिटी लोट वन्निट्टुंडायिरुन्नु अंगे नम्मल इवडे वन्नु रावले 6 मणिक्कु वन्नु अप्पो इवडे ओरु चेरिय लॉज अदे रूम गाना नोक्कान वेंडि निक्कयानु अप्पो एंतायालुम कुरे टाइम ओन्नु नोक्कि पक्षे रूम गाना किट्टियिल्ल अंगे ई ओरु लॉजिन्टे ओणरिने नम्मल विळिच्चिट्टुंड अप्पो ओणर एंतायालुम वन्निट्टुंड अप्पो अवडे निप्पुन निक्कि नम्मल काणान पट्टुन्नुण्ड ओके अब ओणर ने ओणर रूम कावेलबाइट ना आरुम की पत् मणी रहा ओके सब ओणर पत् मणियां वह ओके सब वीडियो ना चाल आदमी का जस्ट सब्सक्राइब अड़ी वीडियो नोटिफिकेशन कट्टन कहें सब नमु पुलिकारे कारण संसा लोड्ज पुलिकार चोदा पुलिकारे कारण संसाचा ओके सब पुलिकारे इवेड़ लोड्ज रूम का चीम कालबाइट बाकी सैड फुम फुटे फुलाकारी अगर पुलिकार नम्बर पर सीट वी नोक वे वैसी वन एम वी आवश्यक है अब ना सीट से हाँ वी नोक वे अब पुलिकार नम्बर पर ईर सैड का बिल्डिंग पर बिल्डिंग अवेलबाइट रूम का नम्बर ईर सैड श्रद्धी वह ना आइड रूम बिल्डिंग श्रद्धू ईर सैड बिल्डिंग का इवे रूम कावेलबाद मिले रईट कैरान पुलिकार पर मिले मिले नील अब मोटे कैर नोक ओके इवे ना रूम का ना डोर का ऐमबाइट नमेंगे अच्छे फस्ट रूम कैं नोक इवेड़ी मेरे ओके नमक नईसर अगत कैर नोक ओके रूम तेट इन तुरंत वरुद ओके ए मोन इतना चीज वीडूंगा ओके अत्यावश्यम कुटो रूम कावेलबाइट रूम सोफे कल वे वीटी ओके नमक ना सीट कोफ मे वे रूम का नोक डाइनिंग टेबल किचन अल वे संभव काूम का ओके इवे डोर का ड्रसिंग रूम काल वे रूम इवेलबाइट वे हाँ मे हाँ किचन अलग ड्रसिंग रूम इत्रु ओके इतने किटी वाली भाग्यों पर वैसी अद बिल्डिंग किटा सा ओके पुलिकारी क्या को डीलिंग उपया वीडूंगा वागू पुलिकारे पर वागे चुनाव वाड़े वेटा ओके सर पुलिकार क्या को सैटाइट ओके नमुक ना सीटें विचा सीट एवडा चोम ओके नाम फोन रे आर मणी की अब ना टाक्सी विवड़ा सीट वे टाक्सी विोटे सीटें जस्ट विड़ा ओके सब सीटें फोन ओके सीटें वरान पर सीट का कटीटेंट ओके सीट पर सैकंड हाँ लंबोरी ग्लाडे सीट अत्यावश्य ना रेट कुछ कटा सीट पर कुरे कंप्लेंट पर स्पीड कैरती नाम पर अत्यावश्यम कुटा नमड़े को लंबोरी का वेट ओके समय कुरे टाइम नाम वेट ना सीटें वह लंबोरी अवे इटा ओके येलो कलर आटा ओके ना सीट चो ओके वी अत्यावश्यम कुछ ए मोन ओके अत्यावश्यम कुछ नम्बे लंबोरी ऐसे कोरा ओके येलो कलर अत्यावश्यम कुछ एलिए सीन का ना सीट कारण संसा वी एत्र क्या चोच सीट पर ऐसी $50,000 नाम पर लंबोरी ए मोन ना रेट कुछ कटा ओके अत्यावश्यम सीन वी $50,000 ना कई कई डोड्ज पुलिकार डीलिंग डोड्जि डेलिवरी अब डोड्ज ना कुछ करक्ट $50,000 ना को अद प्रईस लंबोरी आईटू इन चौदा डोड्जे ना प्रईस वो वी लंबोरी ओके नमुसा टोमी वीटलोट अदान ना फस्ट प्लान टोमी लोकेशन ना सीटें कटी टोमी वीडि लोकेशन ना सीटें कटीटेंट अब सीट पर लोकेशन पा अत्यावश्यम इवे कुछ दूर ना टोमी वीटलोट अत्यावश्यम वाली वीडियो ना सीट पर ओके नमस वो कड़ा ओके नाम ऐसे आ टोमी वीटि लोकेशन ऐसे अड़ेटा ओके ऐसे सीटी सेंटरल वो टोमी वीडियो अत्यावश्यम वाली वीडियो टोमी इवे वाली वैसी वाली आलो टोमी ओके ऐसे इवेवे टोमी वीडियो का ओके नमुक नोक इवेड़े का नोक ओके
ഓക്കെ ഇവിടെ നമുക്ക് യു ടേൺ എടുത്ത് കയറണം കേട്ടോ. ഓക്കെ അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ടോമിയുടെ വീട് എന്ന് പറയുമ്പോൾ. എൻ്റെ മോന്, ഓക്കെ അത്യാവശ്യം വലിയൊരു വീടും കാണാൻ കാണാം കേട്ടോ. ഓക്കെ നമുക്ക് എന്തായാലും അനുസരിച്ച് അങ്ങോട്ട് വണ്ടിയും കാണാൻ കളത്തോത്ത് കണ്ട് കയറ്റാം. ഓക്കെ ഏകദേശം ഇതാണ് നമ്മുടെ ടോമിയുടെ മാൻഷനും കണക്കെന്ന് പറയുമ്പം. നമുക്ക് എന്തായാലും വണ്ടിയും കാണാൻ അനുസരിച്ച് ഇവിടെ പാർക്ക് ചെയ്യണം. ഓക്കെ നമ്മൾ നൈസായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് നമുക്ക് നൈസാ ടോമി ഒന്ന് വിളിച്ചു പോകണം. ടോമിയുടെ നമ്പർ കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സീറ്റ് എവിടെ നിന്നൊക്കെ ഒപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ചിലപ്പം ഇതാണ് കേട്ടോ വീട് എന്ന് പറയുമ്പോൾ. അത്യാവശ്യം കൂടാണ് ഫ്രണ്ടിൽ വെള്ളച്ചാട്ടവും അതേപോലെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ എന്തായാലും നമുക്ക് നേസാർ എന്തായാലും വേണം ടോമി ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ മിസ്റ്റർ ഫോണും കാണൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നേസാർ ചോദിച്ചു നോക്കാം ടോമി എന്തായാലും വീട്ടിൽ ഉണ്ടോ എന്ന് അറിയുന്നുകൂടാ. ഓക്കെ മിസ്റ്റർ ഫോണും കാണൊക്കെ എടുത്ത മിസ്റ്റർ ടോമി ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ സാർ ടോമിക്ക് കോളും കാണൊക്കെ പോകുന്നുണ്ട്. ഓക്കെ ടോമി കോളും കാണൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ. ഓക്കെ മാ ടോമി പറയുന്നത് വെച്ചാൽ ടോമി എന്തായാലും വീട്ടിലുണ്ട്. എന്തായാലും കുറച്ച് തിരക്കാണ്, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഓക്കെ സാർ 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ എന്നാലും ടോമി വന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. എന്തായാലും മിസ്റ്റർ ഇവിടെ നിന്ന് കാണുന്നില്ല. ഓക്കെ ഇനി എവിടെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഓക്കെ മാ ടോമി ബാക്കിൽ നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ മോനെ ഗണ്ണൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ സാർ ടോമി അടുത്ത് എന്തായാലും കാണാനൊക്കെ സംസാരിച്ച് നോക്കാം. സാർ ടോമി അടുത്ത് ഷോറൂമിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മളിവിടെ വന്ന ഫുള്ളായിട്ട് വേസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ടോമി ഇവിടെ ഷോറൂമുകളൊക്കെ തുടങ്ങാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൻ്റെ ഒരു ഫോട്ടോയും കാണാൻ അവിടെ പോസ്റ്റർ അടിച്ച് വെച്ചിരുന്നത്. ഏകദേശം 1 മാസത്തിനകത്ത് തന്നെ എന്തായാലും ടോമിൻ്റെ ഷോറൂമുകളൊക്കെ എന്തായാലും ഓപ്പൺ ആകുമെന്ന് നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ എന്തായാലും ടോമി ഇങ്ങനെയൊക്കെ പരിപാടി കാര്യം നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും ടോമി ആ ഒരു ഷോറൂമിൽ തറക്കല്ലോ അതേപോലെ തന്നെ ഫുള്ള് കോൺക്രീറ്റ് പോലും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. മതിൽ പോലും കെട്ടിയിട്ടില്ല. എന്തായാലും തറക്കല്ല് മാത്രമായിട്ട് വച്ചിരിക്കണമെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. എന്തായാലും ജസ്റ്റ് അവിടെ പോയി നോക്കാൻ നമ്മളടുത്ത് പറഞ്ഞത്. എന്തായാലും ലൊക്കേഷനും കണക്ക് നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ട് ബസ്സിന് പോയി നോക്കാൻ നമ്മളടുത്ത് പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നില്ല. ഓക്കെ നമ്മൾ കുറച്ച് പരിപാടിയും കാണാൻ പോകുന്നത്. നമ്മുടെ സീറ്റിന് നല്ല രീതിയിൽ വിശക്കുന്നു നമ്മുടെ സീറ്റ് പറഞ്ഞു. അപ്പം സീറ്റിന് ഇവിടെ അടുത്തുള്ള ബർഗർ ഷോപ്പിൽ പോകണം നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എന്തായാലും നമ്മൾ 3 പേരായിട്ട് ഇപ്പം നേരെ ബർഗർ ഷോപ്പിലോട്ട് പോകാൻ പോകണം കേട്ടോ. അപ്പം നമുക്ക് ചോദിച്ചാൽ എന്തായാലും ടോമിയുടെ വണ്ടിയും കണക്ക് ഈ സൈഡിൽ ബാക്കി കിടപ്പുണ്ട്. എന്തായാലും നമ്മൾ 4 സീറ്റർ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ ടോമി പറഞ്ഞത്. നമ്മൾ ലംബോഗിനി ടോമി എന്തായാലും സേഫായിട്ടുണ്ട് പാർക്ക് ഇടാൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എന്നാലും ഇവിടെയാണ് നമ്മൾ ടോമിയുടെ വണ്ടിയും കണക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുമ്പം. ഓക്കെ എന്തായാലും നമുക്ക് നേരത്തെ പോയി നോക്കാം. ഓക്കെ എൻ്റെ മോൻ, ഓക്കെ എന്നാലും 3 വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ വോൾക്സ്വാഗൻ പോളോ കിടപ്പുണ്ട്. പിന്നെ നമ്മളെ മെർസിഡീസ് ബെൻസിൻ്റെ ജി വാഗൻ കിടപ്പുണ്ട്. പിന്നെ ഇതായതാണ് ഫെറാറി ഏതോ വണ്ടി കണക്കാണ്. ഇത് എൻ്റെ മോന്, ഓക്കെ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കുറഞ്ഞ വണ്ടി കണക്കാണ്. ഓക്കെ ജി വാഗൻ ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇതിനെ പോളോ എടുക്കാം. ഓക്കെ ഇതായി കുറച്ചുകൂടി നല്ലതെന്ന് പറയുമ്പം. ഓക്കെ ജി വാഗൻ ഒക്കെ എടുത്ത് എവിടെയും കൂടി ഇടിച്ച് പൊളിച്ചുകഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്യാഷും കണക്കാവും. റിപ്പയറും കണക്ക് ചെയ്യാൻ വേണ്ടി തന്നെ നമുക്ക് ഏകദേശം എന്തായാലും പോളോയും കണക്ക് എടുക്കാം കേട്ടോ. എൻ്റെ മോൻ അത്യാവശ്യം വേറെ ലെവലായിട്ടുണ്ട്. ഓക്കെ നമുക്ക് നേഴ്സായിട്ട് തന്നെ പോളയും കണക്കെടുത്ത് നേരെ അങ്ങോട്ട് പോവാം. നമ്മളെ ലംബോർക്കിനി കണക്ക് നമ്മളെ ടോമി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ നമ്മളെ ടോമി വണ്ടിയും കണക്ക് എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ലംബോർക്കിനി കൊണ്ട് പാർക്ക് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് നേഴ്സായിട്ട് നമ്മളെ വിലയിലോട്ട് ഇറങ്ങാം. ഓക്കെ ടോമി എവിടെയാണ് പോയെന്ന് അറിയത്തില്ല കേട്ടോ. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ കണ്ടത്. ഓക്കെ എൻ്റെ മുരുന്ന് തന്നെ. ഓക്കെ പോലീസുകാരൊക്കെ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഓക്കെ ഇത് വൈ സിറ്റിയിലുള്ള പോലീസുകാരാണെന്ന് അറിയത്തില്ല. ഓക്കെ വൈ സിറ്റി പോലീസുകാരാണെങ്കിൽ തോന്നുന്നു കേട്ടോ. എന്തായാലും ഒരു ഗ്രീൻ കളർ വണ്ടിയും കണക്കാണ്. ഓക്കെ ഇങ്ങനെ എന്താണ് അങ്ങോട്ട് കറങ്ങി പോകുന്നുണ്ട്. ഓക്കെ ടോമി വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയും കണക്കെ പാർക്ക് ചെയ്തിട്ട് വന്ന് നമുക്ക് ഏകദേശം വണ്ടിക്കകത്തോട്ട് കയറാം. ഓക്കെ നമുക്ക് ഏകദേശം വണ്ടിക്കകത്തോട്ട് കയറുമ്പോൾ സീറ്റ് വന്ന് ബാക്കിൽ കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ടോമിയും വന്ന് ബാക്കിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് എന്തായാലും ഇവിടെ അടുത്തുള്ള ഒരു ബർഗർ ഷോപ്പിലോട്ട് പോകാം. നമ്മൾ ടോമി പറഞ്ഞാൽ ടോമി ഷോറൂമും കണക്കെ തുടങ്ങുന്ന സ്ഥലം എന്ന് വെച്ചാൽ വൈ സിറ്റിയിലാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ വേറെ ഒരു സിറ്റിയും കണക്കാന്ന് വെച്ചാൽ നമ്മൾ ലാസ് വെഞ്ചുറാസ് ആണ് ഇതെന്ന് പറയുമ്പം. ഓക്കെ മാ ടോമി പറഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞു കേട്ടോ. അപ്പം ഇത് ലാസ് വെഞ്ചുറാസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു ഒരു ബ്രിഡ്ജും കളാ കടന്നതിന് നേരെ വൈ സിറ്റിയിലോട്ട് പോകാൻ പറ്റും. തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഏകദേശം ഇത് വൈ സിറ്റിയിലൊക്കെ ഉൾപ്പെട്ട സ്ഥലമാണ് നമ്മൾ ടോമി പറഞ്ഞത്. ഓക്കെ സാർ അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ബ്രിഡ്ജും കളാ കടന്നതിന് നേരെ വൈ സിറ്റിയിലോട്ട് പോകാൻ പറ്റും. ഓക്കെ എന്നാൽ നമ്മൾ അടുത്ത എപ്പിസോഡ് എന്തായാലും വൈ സിറ്റിയിലോട്ടായിരിക്കും പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഷോറൂമിൻ്റെ ആ ഒരു സംഭവം കാണാൻ വേണ്ടി തന്നെ. ഓക്കെ സാർ അപ്പോൾ ഏകദേശം ബർഗർ ഷോപ്പും കണക്ക് ഇവിടെ അടുത്തായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ നമുക്ക് മാപ്പിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് റൈറ്റ് കയറണം. ഓക്കെ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് കയറാം. ഓക്കെ ഫ്രണ്ടിയുടെ പോർഷൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൻ ഇപ്പോൾ ആ വണ്ടി കൊണ്ട് ചേർക്കുമായിരുന്നു. ഓക്കെ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് റൈറ്റ് കയറാം. എൻ്റെ മോൻ നമ്മൾ ബ്രാക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. ഓക്കെ എന്തായാലും നമുക്ക് നേരത്തെ ഇവിടെ നിന്ന് റൈറ്റ് കയറാം. ഓക്കെ എന്തായാലും ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് അറിയത്തില്ല. ഓക്കെ ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് കയറണം. ഓക്കെ ഏകദേശം ഇവിടെ തന്നെയാണ് കേട്ടോ ഈ ഒരു ബർഗർ ഷോപ്പും കണക്കെന്ന് പറയുമ്പം. ഓക്കെ എന്തായാലും നമ്മളെ ലെഫ്റ്റ് കയറി നമ്മളെ ബർഗർ ഷോപ്പും കണക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ എന്തായാലും നമ്മുടെ ടോമിയുടെ ഷോറൂം കാണാൻ വേണ്ടി നമ്മൾ വെറുതെ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും കുറേ ക്യാഷും നമുക്ക് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലംബോറിങ്ങുകളൊക്കെ ഇവിടെ വന്ന് സെക്കൻഡ് ഹാൻഡ് ലംബോറിങ്ങുകളൊക്കെ എടുത്തിട്ടുണ്ട്.
അതൊക്കെ ഫുള്ള് നഷ്ടമായിരിക്കണം. നമ്മൾ ടോമിൻ്റെ ഒരു പോസ്റ്ററും കാണാൻ കണ്ടിട്ടാണ് നമ്മൾ ഇവിടെ വന്നതെന്ന് പറയുമ്പം. ഓക്കെ സപ്പം ഈ ഒരു എപ്പിസോഡ് നമ്മൾ ചേർത്താൻ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടാണ് ബെൽബട്ടൺ കാണാൻ വീഴുക. അടുത്തൊരു വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കറക്റ്റ് കിട്ടുന്നതാണ്. കാരണം ഈ ഒരു വീഡിയോക്ക് ടാർഗറ്റ് ചെയ്യുന്ന ലൈക്ക് എന്ന് പറയുമ്പോൾ 200 ലൈക്കാണ്. അപ്പോൾ വീഡിയോ കാണുന്നതൊക്കെ മാക്സിമം ലൈക്ക് അടിച്ച് പവർ ആക്കുക. ഓക്കെ സപ്പം അടുത്ത അടിപൊളി എപ്പിസോഡായിട്ട് കാണുന്നവർ ഇറക്കും. ബൈ.